നമസ്കാരം. ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി പുസ്തലറ്റിന്റെ പ്രവാസ വർത്തമാനങ്ങളിലേക്ക് സ്വാഗതം. റമദാൻ 30 പൂർത്തിയാക്കി. ഗൾഫ് രാജ്യങ്ങളിൽ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. കോവിഡ് രൂക്ഷമായതിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങളോടെയായിരുന്നു ആഘോഷങ്ങൾ. UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ഈദുൽ ഫിത്തറിന്റെ ആശംസകൾ പങ്കുവച്ചു. അദ്ദേഹം തന്റെ ട്വിറ്ററിലൂടെയാണ് ആശംസകൾ പങ്കുവച്ചത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഒത്തുചേരലുകൾ ഒഴിവാക്കി വീടുകളിൽ തന്നെയാണ് എല്ലാവരും ഈദുൽ ഫിത്തർ ആഘോഷിച്ചത്. 4 രാജ്യങ്ങളിൽ നിന്നുകൂടി പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി UAE. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റോയ് വള്ളിക്കാടൻ ചേരുന്നു. പാകിസ്ഥാൻ ഉൾപ്പെടെ 4 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കൂടി പ്രവേശന നിയന്ത്രണം ഏർപ്പെടുത്തി UAE. ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാർക്കും ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രാൻസിറ്റ് ഫ്ലൈറ്റും റദ്ദാക്കിയിട്ടുണ്ട്. UAE സ്വദേശികൾ, നയതന്ത്ര പ്രതിനിധികൾ, കാർഗോ വിമാനങ്ങൾ, ഗോൾഡൻ വിസയുള്ളവർ എന്നിവർക്ക് കോവിഡ് നിബന്ധനയോടുകൂടി പ്രവേശനം അനുവദിച്ചിട്ടുമുണ്ട്. യാത്രയ്ക്ക് 48 മണിക്കൂർ മുമ്പുള്ള കോവിഡ് പരിശോധന ഫലവും വിമാനത്താവളത്തിൽ PCR ടെസ്റ്റും പിന്നീടുള്ള 10 ദിവസത്തെ ക്വാറന്റൈനും 4-ാമത്തെയും 8-ാമത്തെ ദിവസം വീണ്ടും PCR ടെസ്റ്റും നിർബന്ധമാണെന്ന് UAE അറിയിച്ചു. പ്രവാസ വർത്തമാനങ്ങളുമായി ദുബായിൽ നിന്നും റോയ് വള്ളിക്കാടൻ. കുവൈറ്റ് സാൽമിയ സെന്റ് തെരേസാസ് ഓഫ് ചൈൽഡ് ജീസസ് ദേവാലയത്തിലെ 0 മലബാർ ക്രമത്തിലുള്ള കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണവും തൈലാഭിഷേക ശുശ്രൂഷയും നടന്നു. കൂടുതൽ വിവരങ്ങളുമായി കുവൈറ്റിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഷാജിമോൻ ജോസഫ് ഈരേത്ര ചേരുന്നു. കുവൈറ്റ് സാൽമിയ സെന്റ് തെരേസാസ് ഓഫ് ചൈൽഡ് ജീസസ് ഇടവകയിലെ 58 കുട്ടികളുടെ 0 മലബാർ ക്രമത്തിലുള്ള ആഘോഷപൂർവമായ വിശുദ്ധ കുർബാന സ്വീകരണവും തൈലാഭിഷേക ശുശ്രൂഷയും നടന്നു. നോർത്തേൺ അറേബ്യ വികാരിയേറ്റ് 0 മലബാർ വിശ്വാസ പരിശീലന വിഭാഗം ഡയറക്ടർ റവറൻ ഫാദർ ജോൺസൺ നെടുമ്പുറത്ത് SDBയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾ മധ്യേ കത്തീഡ്രൽ ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺസൺ അരീശേരിൽ വചന സന്ദേശം നൽകി. കാൽ നൂറ്റാണ്ട് പ്രവർത്തനം പൂർത്തിയാക്കി ഗൾഫിലെ ആദ്യ 0 മലബാർ അൽമായ കൂട്ടായ്മയായ കുവൈറ്റ് 0 മലബാർ കൾച്ചറൽ അസോസിയേഷന്റെ 26-ാമത് ഭരണസമിതി ചുമതലയേറ്റു. ശ്രീ ബിജോയ്സ് കറിയ പാലാക്കുന്നൽ പ്രസിഡന്റായും ശ്രീ അഭിലാഷ് ജോസ് ജനറൽ സെക്രട്ടറിയായും ശ്രീ സാലു പീറ്റർ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. കുവൈറ്റിൽ നിന്നും പ്രവാസ വർത്തമാനത്തിനു വേണ്ടി ഷാജിമോൻ ജോസഫ് ഈരേത്ര. ഹമാസ് ഭീകരരുടെ കേന്ദ്രങ്ങളിൽ ശക്തി പ്രകടിപ്പിച്ച് ഇസ്രായേൽ. വട്ടമിട്ട് യുദ്ധവിമാനങ്ങൾ, അതിർത്തിയിൽ കരസേന. കിഴക്കൻ ജെറുസലേമിലെ അലക്സ പള്ളിയുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളുടെ തുടർച്ചയായി കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രയേലിൽ യുദ്ധാന്തരീക്ഷമാണ്. ദിവസങ്ങളോളമായി ഇസ്രയേലും പാലസ്തീനുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടിടത്തും പല മരണങ്ങളും നിരവധി പേർക്ക് പരിക്കുകളും ഒരുപാട് നാശനഷ്ടങ്ങളും ഇതിനോടകം ഉണ്ടായി. ഇസ്രയേലിൽ 8 വർഷമായി കെയർടേക്കറായി ജോലി ചെയ്തു വരികയായിരുന്ന ഇടുക്കി സ്വദേശി സൗമ്യ സന്തോഷ് അടക്കം ഇസ്രയേലിൽ ഇപ്പോൾ മരണം 12. തുടർച്ചയായി മുഴങ്ങുന്ന സൈറണുകൾ മൂലം ഒരു ദിവസം പലതവണ ഷെൽട്ടറുകൾക്കുള്ളിൽ കഴിയേണ്ട അവസ്ഥയാണ് മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർക്ക്. ഹമാസിന്റെ മിസൈൽ ആക്രമണത്തിൽ മരിച്ച സൗമ്യയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. Thank you.
പരേതയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത അംഗവും അലയും സെന്റ് മേരീസ് പള്ളി എം സി സി സെക്രട്ടറിയുമായ തോമസ് കുട്ടിയുടെ പിതാവ് വാവച്ചൻ നിര്യാതനായി. ശവസംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് സെയിന്റ് നിക്കോളാസ് പള്ളി കരുമാടിയിൽ വെച്ച് നടത്തപ്പെടുന്നു. പരേതന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്തലേറ്റിന്റെ നാമത്തിലുള്ള അനുശോചനവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി അടുത്തയാഴ്ച കാണാം. നമസ്കാരം.